ഹലോ അന്നസുത്പാത്തിൻ്റെ പുതിയൊരു ഫുഡ് സീരീസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈടെയായിട്ട് ഡെയിലി വ്ളോഗ് തന്നെ ഡെയിലി ഫുഡ് വ്ളോഗ് തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. ഒന്നാമത് പുറത്തിറങ്ങാൻ വയ്യ, പിന്നെ കൂടെ വരുന്ന ആളാണെങ്കിൽ ഇപ്പോൾ കുറച്ച് തിരക്കിലാണ്. ജോൺസേട്ടയ്ക്ക് കടയിൽ നിന്ന് കുറേ വിട്ടു നിന്നതിൻ്റെ കണക്ക് കാര്യങ്ങൾ കുറേ ക്രെഡിറ്റ് കൊടുത്തതിൻ്റെ ഒക്കെ ഫോളോ അപ്പ് ഉള്ള കാരണം ജോൺസേട്ടയ്ക്ക് അങ്ങനെ ഫ്രീ ആവാൻ പറ്റുന്നില്ല. പിന്നെ വേറെ ആർക്കും യാത്രകൾ ഇഷ്ടമല്ല. പിന്നെ എൻ്റെ സ്കൂട്ടറാണെങ്കിലുള്ളത് കാലിക്കറ്റാണ്. അപ്പോൾ എങ്ങനെ എവിടേക്കും പോകാൻ പറ്റുന്നില്ല. പിന്നെ കൊറോണയല്ലേ, ഒരു ഫസ്റ്റ് ഡോസ് വാക്സിൻ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ, സെക്കൻഡ് ഡോസ് കിടക്കുന്നതേ ഉള്ളൂ. പിന്നെ അധികം അമ്മേൻ്റെ വീട്ടിൽ തന്നെയാണ്. ഡെയിലി രാവിലെ പോകും, വൈകുന്നേരം ജോൺസേട്ടായി ഞങ്ങളെ വന്ന് കൂട്ടും. അങ്ങനെയാണ് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് എല്ലാ ദിവസവും അങ്ങനെ തന്നെയാണ്. മറ്റൊന്നല്ല, അമ്മ നമ്മുടെ വീട്ടിൽ എന്തായാലും വന്ന് നിൽക്കില്ല. അമ്മ റെഗുലറായിട്ട് ആരുടെ അടുത്തും ഇങ്ങനെ വന്ന് നിൽക്കില്ല. കാരണം അമ്മ പറയും എൻ്റെ മക്കൾക്ക് എല്ലാം ഞാനുള്ളടുത്ത് വന്ന് കാണാലോ. വേറൊരാളുടെ വീട്ടിലാണെങ്കിൽ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അവർക്ക് വരാൻ പറ്റാതിരുന്നാലോ, ആ ഒരു കാരണം കൊണ്ട് ആരും എൻ്റെ അടുത്തേക്ക് വരാതിരിക്കരുത്, എന്നെ കാണാതിരിക്കരുത് എന്നോർത്തിട്ട് അമ്മ അമ്മേൻ്റെ വീട്ടിൽ തന്നെയാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പം ഞങ്ങൾക്ക് എന്താ ചെയ്യാൻ പറ്റുക, ഞങ്ങൾ ഡെയിലി അവിടെ പോകും, അവിടെ പോയി ഫുഡ് അടിക്കും, ഞങ്ങൾക്ക് നല്ല സുഖം, പണിയൊന്നും എടുക്കണ്ടല്ലോ. അതല്ല കേട്ടോ, പറ്റുന്ന അത്രയും അമ്മേനെ സഹായിക്കും. പക്ഷേ അമ്മയ്ക്ക് അമ്മയുടെ അടുക്കളയിലൊന്നും ആരും കയറി അങ്ങനെ കുക്ക് ചെയ്യുന്നത് ഈ അടുത്ത കാലം വരെ ഇഷ്ടമല്ലായിരുന്നു. ഇപ്പം എന്താണെന്ന് അറിയില്ല, ഏഞ്ചലിനെ ആണെങ്കിലും കിച്ചണിൽ കയറ്റും, എന്നെ ആണെങ്കിലൊക്കെ ചെയ്യാനൊക്കെ സമ്മതിക്കുന്നുണ്ട്. മറ്റേത് അമ്മ എവിടെ വെച്ചൊരു സാധനം അവിടെ തന്നെ ഉണ്ടാവും. അമ്മ പട്ടത്തിയാണല്ലോ, ഭയങ്കര അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ ഭയങ്കര ഇതാണ് കേട്ടോ. വെച്ച സാധനം വെച്ചെടുത്തുണ്ടാവണം, എല്ലാത്തിൻ്റെയും മൂടിയാണ്. ഒരു കടുകാണെങ്കിലും ജീരകമാണെങ്കിലും ഒക്കെ കഴുകിയെടുത്തിട്ട്, മുളക് പോലും കഴുകിയിട്ടാണ് അമ്മ ഉണക്കി ഇതാക്കുന്നത് കേട്ടോ. ഓക്കെ, അപ്പം അമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുള്ള ഫുഡ് കാര്യങ്ങൾ അതൊക്കെയാണ് കേട്ടോ ഡെയിലി വീഡിയോ എന്ന് പറയുന്നത്. അപ്പം ഇങ്ങനെ ഓരോ ദിവസവും ഇങ്ങനെ എന്താ പറയുക, തീർന്നുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ ലൈഫിൽ ഓരോ ഇതും. നമ്മളതിനെപ്പറ്റി ചിന്തിക്കുന്നില്ല അല്ലേ. പ്രത്യേകിച്ച് മലയാളികൾക്ക് എന്താണെന്ന് അറിയുമോ, ഫുഡ് മാത്രമാണ് ശരിക്കും. ഈ രാവിലത്തെ തിന്നു കഴിഞ്ഞാൽ ഉച്ചത്തേനെപ്പറ്റി ചിന്തിക്കും, ഉച്ചത്തെ തിന്നു കഴിഞ്ഞാൽ രാത്രി, ചിലപ്പോൾ രണ്ട് ദിവസത്തേക്ക് അപ്പുറത്തേക്കുള്ളത് പോലും ചിന്തിക്കും. നമുക്ക് ഫുഡ് ഡീപ്പ് കുക്കിങ്, നമ്മൾ കുറേ ടൈം കിച്ചണിൽ ചിലവാക്കുന്നുണ്ട് മലയാളികൾ സ്ത്രീകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ. കുറേ ടൈം നമ്മൾ കുക്കിങ്ങിന് വേണ്ടി എടുക്കുന്ന ഡീപ്പ് കുക്കിംഗ് ആണ്. ശരിക്കും വെച്ചാൽ ഫോറിനേഴ്സൊക്കെ എങ്ങനെയാ അറിയുക, ജസ്റ്റ് എന്തെങ്കിലും എന്താ പറയുക, അവരുടെ ചോക്ലേറ്റ് കഴിച്ചാൽ അവർക്കൊരു നേരത്തെ ഫുഡാണ്. അപ്പോൾ ഡീപ്പ് കുക്കിംഗ് എനിക്ക് നല്ല ഇഷ്ടമുള്ള കാര്യമൊക്കെ തന്നെയാണ്. പക്ഷേ എന്നും അങ്ങനെ എന്താ പറയുക, അടുക്കളയിൽ തന്നെ കുറേ സമയം ചിലവഴിക്കുന്നതിനോട് എനിക്ക് എന്തോ ഇതാണ്. അപ്പോൾ എല്ലാവരും പറയും നിൻ്റെ പണിയൊക്കെ കഴിഞ്ഞോ, ഇതിലൂടെ ആൾക്കാർ നിൻ്റെ പണിയൊക്കെ കഴിഞ്ഞിട്ടാണ് നീ പുറത്ത് നിൽക്കുന്നത്. എനിക്ക് പെട്ടെന്ന് ഇപ്പം എന്താ പറയുക, ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും ഞാൻ കുക്കിങ്ങിന് വേണ്ടിയിട്ട് അധികം ടൈം എടുക്കാറില്ല. മെനക്കെട്ട കുക്കിങ് ചെയ്യാറുമില്ല. മെനക്കെട്ട കുക്കിങ് ചെയ്യും, ആർക്കെങ്കിലും എന്താ പറയുക അത് കഴിക്കാനും ആഗ്രഹമുണ്ട്. ജോൺസേട്ടായിക്കൊന്നും അങ്ങനെ ഭയങ്കര ഫുഡി അല്ല. ഏഞ്ചലിനാണെങ്കിലും എന്തെങ്കിലും ഒരു കഞ്ഞി കിട്ടുകയാണെങ്കിൽ അവർക്കൊക്കെ അതാണ് ഇഷ്ടം. എനിക്ക് ഫുഡ് ഇഷ്ടമാണെങ്കിലും എനിക്ക് വേണ്ടിയിട്ട് ഞാൻ അങ്ങനെ മെനക്കെടാറില്ല. പിന്നെ ഞാൻ അസ്മതാത്തൻ്റെ വീട്ടിൽ പോകുമ്പോൾ അമ്മേൻ്റെ അടുത്തൊക്കെ പോകുമ്പം, അല്ലെങ്കിൽ പെട്ടെന്ന് എനിക്ക് അങ്ങനെ തോന്നിയിട്ടുണ്ടേ, വല്ലപ്പോഴും ഞാൻ ഡീപ്പ് കുക്കിംഗ് ചെയ്യും. അല്ലെങ്കിൽ ഇപ്പോൾ ഇതാ എന്തെങ്കിലും കഞ്ഞി പയറ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വീഡിയോയിലൊക്കെ കാണുന്നുണ്ടാവുമല്ലോ. അപ്പോൾ അതുകൊണ്ടാണ് പ്രത്യേകിച്ച് എനിക്ക് കണ്ടൻറ്റുള്ള വീഡിയോ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമില്ലാനിട്ടല്ല, ഇപ്പോഴത്തെ സാഹചര്യം കൊണ്ടാണ് എന്താ പറയുക പുറത്തൊന്നും അധികം പോകാതെയൊക്കെ ഇരിക്കുന്നത്. അപ്പോൾ ഓക്കെ, വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു ഫോർ വാച്ചിങ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അമ്മേൻ്റെ വീട്ടിൽ പോയിട്ടുള്ള ഡെയിലി അല്ല എന്താണ് അവിടുത്തെ രാവിലത്തെ ഉച്ചത്തെയും വൈകുന്നേരത്തെയും ഫുഡുകൾ കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഒരു ഒളിഞ്ഞുനോട്ട് അസ്മതാത്തൻ്റെ വീട്ടിലേക്കുണ്ട്. ഓക്കെ ബൈ. ഇപ്പോൾ ഇവിടെ സീൻ എന്താ അറിയോ, ഞാൻ വരുമ്പോഴേക്കും അമ്മ കറിയൊക്കെ തുറന്നെടുത്ത് വെക്കുക എനിക്ക് കാണിക്കാൻ. അടിപൊളി പച്ചടി. ഇതെന്ത് വെച്ചടി അമ്മ? ഇത് ജോൺസേട്ടായ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കും. ജോൺസേട്ടായ്ക്ക് പച്ചടി ഭയങ്കര ഇഷ്ടം കേട്ടോ. പൈനാപ്പിൾ പച്ചടിയാണ് കൂടുതൽ ഇഷ്ടം. കൂട്ടുകറി, സാമ്പാർ. ഇത് കുറച്ച് ഗ്രാൻഡ് ആണല്ലോ അമ്മേ. ഇനി ഞാൻ കൊണ്ടു കാണിച്ചു നോക്കും. ഞാൻ ഇവിടെ വന്ന് ഓസിക്ക് തിന്നാന്നൊന്ന് ആരും പറയരുത് കേട്ടോ. കൈ നിറയെ കൊണ്ടുവന്നിട്ടുണ്ട്. കാണിച്ചു കൊടുക്കമ്മ. അയില, ചെമ്മീന്, മാന്തല്. എന്തുകൊണ്ടാണ് കൊറേ വാങ്ങിയതമ്മ? നാളെ വരെ ഞങ്ങൾ വന്നില്ലെങ്കിൽ അമ്മയ്ക്ക് വറ്റിച്ചു വെച്ചാലോ. അമ്മ എന്താ ചെയ്യുന്നത്? ചെമ്മീൻ കുറച്ചേ വാങ്ങിയിട്ടുള്ളൂ. ചെമ്മീൻ ഫ്രൈ ആക്കാം, മാങ്ങളും അയില് മനസ്സിൽ മുളകിട്ട് കറി. മുളകിട്ടോ തേങ്ങ അരിച്ച കറി വെച്ചു. ഓക്കെ, ചോറാണ് അമ്മ അടുപ്പത്. ഓക്കെ, അമ്മേൻ്റെ കറികളൊക്കെ മൂടിയേക്കാം. അപ്പോൾ ഞാൻ ജസ്റ്റ് അമ്മേനെയും കൂടെ ഒന്ന് ഹോസ്പിറ്റലിൽ പോകാൻ വേണ്ടി വന്നതാ കേട്ടോ. ഞാൻ നന്നാക്കാം മീൻ, ഞാൻ നന്നാക്കി തരാം. ഞാൻ മീൻ നന്നാക്കി കഴിഞ്ഞപ്പോഴേക്കും അമ്മ അച്ചാർ ഉണ്ടാക്കി കഴിഞ്ഞിട്ട്. സൂപ്പർ അച്ചാറാണേ. അച്ഛൻ എന്താ കഴിഞ്ഞിട്ടില്ല? ഇതെന്താ സാധനം? ഇതെന്താ മീൻ? അമ്മ ഫിഷിൻ്റെ ഗ്രേവി ഉണ്ടാക്കി വെച്ചിട്ടാണല്ലേ. ഇത് കണ്ടോ, നല്ല ഫ്രഷ് മീൻ കേട്ടോ. ചെമ്മീൻ, മാന്തള്, അയില. പിന്നെ ഇത് വറക്കണമെങ്കിൽ തേച്ച് വെക്കണല്ലേ. അങ്ങനെ ഒരു പ്രശ്നം. തേക്കട്ടെ കേട്ടോ, ഞാൻ തേക്കട്ടെ തേക്കട്ടെ. ഈ മീൻകറി എല്ലാത്തിൻ്റെയും മിക്സാണ് കേട്ടോ. അതിനകത്ത് ഞാൻ ചെമ്മീനും ഇട്ടിട്ടുണ്ട്, അയില ഇട്ടിട്ടുണ്ട്, മാങ്ങളിട്ടുണ്ട്. മിക്സഡ് എന്താണ്, മിക്സഡ് ഫിഷ് കറി.
അമ്മ മീൻ കറി മീൻ പൊരിച്ചു തന്നെ ഞാൻ രാവിലെ ഒന്നും കഴിക്കാതെയാണ് ആക്ച്വലി വന്നത്. അമ്മ എനിക്ക് വരുമ്പോൾ പിന്നെ കഴിച്ചിട്ട് വരേണ്ട ആവശ്യമില്ല. അപ്പൊ ഞാനിപ്പോ തിരിച്ച് ഓർമ്മപ്പോ എനിക്ക് വിഷമത്തുമില്ല. ഞാൻ എൻ്റെ മീനന്നാക്കൽ പണി അമ്മേനെ സഹായിക്കലൊക്കെ കഴിഞ്ഞിട്ട് അസ്മദാദാൻ്റെ വീട്ടിലേക്ക് പോകാൻ ഇറങ്ങിയതാണ്. എപ്പോഴാണ് നമ്മുടെ കുട്ടനെ കണ്ട്. അപ്പോൾ ഞാനിപ്പോൾ ഈടിയായിട്ട് ആരോട് ചോദിച്ചാലുണ്ടല്ലോ ഞാൻ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്നു വെച്ചാൽ അപ്പം അവർ പറയും ഞങ്ങളുടെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുമെന്ന് കേട്ടോ. അതാണ് ഇപ്പോൾ അവസ്ഥ, തട്ടി മുട്ടി നടക്കാൻ വയ്യ യൂട്യൂബേഴ്സിനെ കണ്ട്. അപ്പോൾ അവൻ യൂട്യൂബിനുള്ള സ്റ്റാൻഡ് വാങ്ങാൻ പോയതാ അല്ലേ. എത്ര രൂപയായിന്? 400. നിൻ്റെ ചാനലിൻ്റെ പേരെന്താ? റിംഷാദ് ബ്ലോഗർ. ആ ഞാൻ എല്ലാവരോടും സബ്സ്ക്രൈബ് ചെയ്യാൻ പറയാം കേട്ടോ. ടൂൺസിന് എത്ര? 400? ആ ഓക്കെ. അപ്പൊ ഞാൻ നമ്മുടെ അസ്മദാദാന്റെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇവിടെ വന്നാ പോകാതിരിക്കാൻ പറ്റില്ല. യൂട്യൂബ് ചാനൽ ഉണ്ടോ എന്റെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ ചാനല്. ഞാൻ നമ്മുടെ അസ്മദാദാന്റെ വീട്ടിലെത്തിയപ്പോ അന്യൂസ് ഫുഡ് പാബ് യുവസ്. ഓ മോളിപ്പോ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത കേട്ടോ. ഇത് വറവിടാൻ പോവാല്ലേ. അതിനിടയ്ക്ക് അസ്മദാബാദ് ചട്ടിപ്പത്തിരി എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ഇതൊന്നും വീഡിയോ എടുക്കാൻ എനിക്ക് സമയമില്ല. ഞാൻ വരുമ്പോഴേക്കാണ് ഇത് കൊണ്ടുപോവുകയും ചെയ്യും. ഇതെന്താ മുരിങ്ങലയും പരിപ്പൂട്ട കറി അല്ലേ. അല്ലേ മുരിങ്ങലയും പരിപ്പൂട്ട കറി അല്ലേ. പിന്നെ മത്തി അസ്മദാബാദ് വറുത്തത് വരെ ഇപ്പൊ ചട്ടിക്കകത്താണോ വന്ന് വെക്കുന്നത്? കറി ഇതെന്ത് കറിയാ? പച്ചടി. ഇന്നലത്തെ മീൻ കറി. ഇതൊക്കെയാണ് ഇവിടെ സംഭവം. മത്തി വറുത്തത് മൺചട്ടിയിൽ. മൺചട്ടിയിൽ അല്ലല്ലോ വറുത്തത്, അല്ലല്ലേ വറുത്തിട്ട് എടുത്ത് മാറ്റിയല്ലേ. എണ്ണ പിടിക്കാൻ വേണ്ടി വെച്ചതാന്ന് തോന്നുന്നു. പരിപ്പിട്ട മുരിങ്ങ ഇലക്കറി, പച്ചടി, മീൻകറി പരസ്യമായിട്ടുണ്ടാവില്ലേ അതിനകത്ത്. അതുപോലെ ഇതാ പച്ചക്കായ. അമ്മ എനിക്ക് വൻ നഷ്ടമായി പോയല്ലോ അമ്മ. എനിക്ക് പപ്പടം കിട്ടിയില്ല. പപ്പടത്തിന് കാത്തിക്കണേ. അമ്മ എന്താ ഞാൻ തിന്ന ശേഷം പപ്പടം മറക്കുന്നു. എനിക്ക് ഇങ്ങനെ തിരിച്ചിടോ എൻ്റെ മോൻ്റെ കൈ തട്ടി ഇങ്ങനെ തിരിച്ചിടും. എന്തിനാ എന്താ പറയാ? ചെമ്മീൻ മറക്കില്ല. പിന്നെ മകനുണ്ട്. പപ്പടം നടക്കുന്നുണ്ട്. അപ്പം അത് പൊട്ടിത്തെറിക്കും. ഈ എണ്ണ വിട്ട ആ സംഭവം ഇങ്ങനെ പൊട്ടിത്തെറിക്കും. കണ്ടോ എന്റെ വീട്ടിൽ വന്നാൽ ഇങ്ങനെ ഇത്രയും കറിയൊക്കെ കൂട്ടി ചോർന്നു. ഇതൊരു ഇതാ ജോൺസേട്ടൻ്റെ അതല്ല. ഇതിന് വ്യത്യാസം ഉണ്ടായിരുന്നു. അത് അങ്ങോട്ട് ചക്കരക്ക് കൊടുക്കും. അതെ ചക്കരക്ക്. അതുകൊണ്ടല്ല വ്യത്യാസം. ഇതിന്റെ ഉള്ളില് എണറുണ്ട്. ഇനി മൊരിയാണോ ചക്കരക്ക്? എല്ലാരും കൂട്ടി എല്ലാരും ഒന്നിച്ചിരുന്ന് തിന്നുമ്പോ ടേസ്റ്റ് ഉണ്ടല്ലോ. കഴിച്ച് വീട്ടിലേക്ക് പോകട്ടെ. അമ്മ ഇന്ന് അസ്മദാദാന്റെ വീട്ടിലൊരു സംഭവം ഉണ്ടായമ്മ. ആ പൂച്ചക്കുഞ്ഞു മരിച്ചു. ഓ എനിക്ക് സങ്കടമായിട്ട് പോയി. അസ്മദാദാന്റെ വീട്ടിൽ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി ചെന്നതും ഞാൻ കാണുന്ന രംഗം ഇങ്ങനെ പൂച്ച കരഞ്ഞ് പെടയുന്നതാ. സങ്കടം എന്തെങ്കിലും പറയാൻ പറ്റുന്നില്ല. ആ ജോജിമാരെ പുറത്ത് വിടാത്തതിന് മഴയത്ത് വിടാത്തതിന് വാശി പിടിച്ചിരിക്കാട്ടോ. പുറത്ത് മഴയുണ്ട്. ഞങ്ങളിതൊക്കെ കഴിച്ച് ചിലപ്പോൾ മെടപ്പെട്ടിയിൽ പോകാൻ സാധ്യതയുണ്ട്. അറിയില്ല ചിലപ്പോൾ ഞങ്ങൾ കൊണ്ടുപോകും. ഞങ്ങളെ കൊണ്ടുപോകുമോ എന്നറിയില്ല. ഞാനും ജോൺസേട്ടനും കൂടെ ഒരു പ്ലാൻ ഇട്ട്. എന്താണെന്നറിയോ? എന്താ അല്ല എന്തായാലും നിപ്പാപ്പനിയല്ലേ. നിപ്പ പിടിച്ചത് മാംഗോസ്റ്റിന്നാണ് റംബൂട്ടാൻ എന്നാണ് പറഞ്ഞത്. അമ്മേന്റെ അമ്മേന്റെ അല്ല അമ്മേന്റെ എല്ലാ സാധനങ്ങളും. ഞാനിതാ ഒന്ന് ഉറക്കഴിഞ്ഞേറ്റ് വന്നപ്പോഴേക്കും ഇവിടെ അടിപൊളി പഴം. എന്താ രീ അയ്യോ എന്താടി അടിപൊളി. ഞാൻ ഇത്രയും ജീവിതത്തിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. പഴം നിറച്ചത് ഉണ്ടാക്കുന്നതാണ്. ഇത് കൂടുതലായി പോലെ തേങ്ങ കുറച്ചുകൂടെ പഴം ഉണ്ടോ? ഇല്ല അത് ഉള്ളിലാണ്. നോക്ക് ഇത് കാഷ്യൂനട്ടും മുന്തിരിയും പഞ്ചസാരയും തേങ്ങയും നെയ്യിൽ വറുത്തത്. ഇത് പഴം
ഇങ്ങനെ മുഴുവനോട് നല്ലോണം പഴുത്ത പഴട്ടം നല്ലത്. പഴം വാട്ടുന്ന സമയത്ത് നെയ്യിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആക്കി കൊടുത്തെങ്കിൽ നല്ല ബ്രൗണിഷ് നിറാവും. ഇനി ഇതിൻ്റെ നടുക്ക് മുറിച്ച് ഇതിനകത്ത് ഞങ്ങൾ ഈ കൂട്ടം കൊണ്ട് ഫില്ല് ചെയ്ത് തിന്നു. രണ്ടാക്കിടു അല്ലേ. കുറച്ച് കൂടുതൽ ഇട്ടോ ആരൊന്നും പറയാം. ഇതൊക്കെ മതി. നല്ല കട്ടൻ കാപ്പിക്ക് വെള്ളം വെച്ചിട്ടുണ്ട്. എന്നിട്ട് അത് ഞാൻ ഉണ്ടാക്കേണ്ടി വരും. ആ കട്ടൻ ചായ മതി കേട്ടോ, അധികം മധുരം വേണം. എനിക്ക് വന്നില്ല ഉണ്ടാക്കാന്ന്, എനിക്ക് വന്നില്ല. പക്ഷെ ഇപ്പൊ ഒന്നും നോക്കണ്ട, ഒരുക്കി തിന്ന പ്രശ്നം കൊടുക്കാം. മമ്മി എന്റെ കുറച്ച് കൂടുതൽ ഇട്ടോ. അമ്മ കൊടുക്കോ, വയറങ്ങ് ഗർഭിണിയും കുട്ടികളും ഒരു ഇത് എടുക്കൊരു സ്പൂൺ എടുക്ക. എൻ്റെ അമ്മയ്ക്ക് ഞാൻ ഫുൾ ക്രെഡിറ്റോടുകൂടി കൊണ്ടു കൊടുക്കുന്നുണ്ട്. ആരാൻ്റെ പന്തിയിൽ വിളമ്പാ, ആരാൻ്റെ പന്തിയിൽ വിളമ്പാന്ന് പറഞ്ഞെങ്ങനെയാണ്. ഇത് കാപ്പിപാത്രത്തിൻ്റെ മൂടി ആയതുകൊണ്ട് കറ പിടിച്ചിരിക്കുന്നതാണ്. ഈ പാത്രത്തിന് എന്താ കറാന്ന് ആരും ചോദിക്കരുത്. അമ്മേൻ്റെ ഒക്കെ ഒരു ഭാഗ്യം, കൊച്ചുമോൾ ഉണ്ടാക്കാനും മോള് കൊണ്ടുതരാനും. അഞ്ചു വയസ്സം ഞാൻ നോക്കുന്നത് അമ്മേൻ്റെ ഒരു ഭാഗ്യം. ശരിക്ക് എന്തൊരു ഭാഗ്യാ, അമ്മ ചെറുപ്പം തൊട്ടേ അടുക്കളയിൽ കയറ്റി എല്ലാവരെയും ഓരോന്ന് പഠിപ്പിക്കാം. ഞാനും ആ ഐഡിയ ഏറ്റെടുത്തിട്ടുണ്ട്. കട്ടൻ കാപ്പി ഉണ്ടേ. അതന്നെ പറഞ്ഞ ഞാൻ ഉണ്ടാക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട്. നോക്ക്, മഴ പെയ്ത് മാനം തെളിഞ്ഞു, അമ്മയുടെ മനം പോലെ തെളിഞ്ഞു. നെഹി മഴവില്ല, അതെ ഇലക്ട്രിക് ശ്മശാനം കേട്ടോ. നമ്മുടെ മുനിസിപ്പാലിറ്റിൻ്റെ ഇലക്ട്രിക് ശ്മശാനം ഇന്ന് ഇങ്ങനെ ദഹിപ്പിക്കുന്ന പുക വരുന്നുണ്ടായിരുന്നല്ലേ അമ്മ. ഒരു പണി എടുക്കാതെ ക്യാമറയും പൊക്കി പിടിച്ചിട്ട് നടക്കുന്ന ഒരാളെ കണ്ടോ, തിന്നാൻ മാത്രം വാതുറക്കും, പിന്നെ വായിട്ടലക്കാനും. ഉണ്ടാക്കുന്ന രീതിയിൽ ഞങ്ങളൊക്കെ തിന്നോ ഉണ്ടാക്കിയ ആൾക്കാരില്ല ഇവിടെ. ചുമ്മാ നടക്കുക ഇങ്ങനെ ക്യാമറയും പൊക്കി പിടിച്ചത് എവിടെ, ആ രണ്ട് കടുക് പൊട്ടിക്കുന്നതിന് അവിടെ ഉണ്ടാവും. വന്ന് വന്ന് അയലൊക്കെ കെട്ടിക്കകത്ത് കയറി ഇത് വീഡിയോ എടുക്കാൻ തുടങ്ങി. കണ്ട നൈറ്റ് ഡ്രസ് വരെ ആരാഞ്ഞാന്ന് മനസ്സിലായില്ല. ഇപ്പോ ശരിക്കും ജോൺസേട്ടെ ഞങ്ങൾ ഉച്ചയ്ക്ക് കൊണ്ടുപോകും വന്നിട്ട് ഞങ്ങൾ ഞങ്ങളുടെ കെട്ടും ബാൻഡൊക്കെ റെഡിയാക്കിയതാണേ. പിന്നെ ജോൺസേട്ടെ ഞങ്ങൾ ഇവിടെ നിർത്തി. ഏഞ്ചൽ ഒരു ചെറിയ തൊണ്ടവേദനയൊക്കെ ഉണ്ട്. തൊണ്ടവേദന വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിൻ്റെ ആട്ടോ, ട്രാൻസ്ലേറ്റേഴ്സിൻ്റെയാണേ. അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ നിർത്തിയിട്ട് പോയി. ഇപ്പോൾ ജോൺസേട്ടെ വന്നിട്ട് ഞങ്ങൾ പത്തിരി ചപ്പാത്തി ഫിഷ് കറിയൊക്കെ ആയിട്ട് ഇന്നത്തെ രാത്രിയും അങ്ങനെ തീരുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ദിനം കൂടെ നമ്മുടെ ജീവിതത്തിൽ നിന്ന് കുറഞ്ഞു പോയിരിക്കുന്നു. ഇപ്പം ഞങ്ങൾ അമ്മേൻ്റെ വീട്ടിൽ നിന്ന് ഇടപ്പെട്ടി വീട്ടിലേക്ക് വന്നു കേട്ടോ. അവിടുന്ന് ഫുഡൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പം ഞാൻ അപ്പത്തിന് അരച്ച് വെച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ തെങ്ങ് മുറിച്ച സമയത്ത് നല്ല ഇളയ തേങ്ങ, ഇതും കൊണ്ട് അപ്പം ഉണ്ടാക്കിയ നല്ല ടേസ്റ്റ് ആട്ടോ. അപ്പോൾ അത് ചിരണ്ടി എടുത്തിട്ട് വെച്ചതുണ്ട്, സ്പൂണും കൊണ്ട് ചിരണ്ടി എടുത്തത്. ഇനി അപ്പം നല്ല തൂവെള്ള നിറത്തിൽ വേണം എന്നുള്ളവരുണ്ടെങ്കിൽ ഈ ഷെല്ലിൻ്റെ ഇത് അങ്ങോട്ടേക്ക് ഒഴിവാക്കാം. എനിക്ക് പിന്നെ അതൊന്നൊരു വിഷയമാണ് കേട്ടോ. അരി അരക്കായിട്ടുണ്ട്. ഇപ്പം പുറത്ത് നല്ല മഴയൊക്കെ ആയത് കാരണം ഇനി അരി അരയ്ക്കുമ്പോൾ പുളിച്ച് പൊന്തൂല എന്ന് മനസ്സിൽ തോന്നുന്നവരുണ്ടല്ലോ, ഒരു ഇളം ചൂടുവെള്ളത്തിൽ അരച്ചാൽ മതിയിട്ട്. അല്ലാതെ ഈസ്റ്റ് ഒന്നും കുറേ ഇടേണ്ട ആവശ്യമില്ല, അതൊക്കെ വയറിന് ഭയങ്കര ട്രബിളാണ്. അപ്പം ഇങ്ങനെ ചെയ്താൽ മതിട്ടോ. അപ്പം ഞാൻ അരച്ച് വെക്കട്ടെ. പിന്നെ ഞാൻ ഈ അപ്പത്തിന് അരയ്ക്കുന്ന സമയത്ത് ഒരേലക്കായും കൂടി ഇടാറുണ്ട്. അപ്പം അപ്പത്തിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. അപ്പം ഗുഡ് നൈറ്റ്. ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ട് ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ വരുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ ഉണ്ട്, ബെല്ലൈക്കും ക്ലിക്ക് ചെയ്യാനും മറക്കണ്ട കേട്ടോ. താങ്ക് യു ഫോർ വാച്ചിങ്. ഞാനിന്ന് പുട്ടും പയറും ഉണ്ടാക്കാൻ ഓർത്തിട്ട് വെള്ളത്തിലൊക്കെ ഇട്ടതായിരുന്നു, പക്ഷെ അമ്മയ്ക്ക് വയ്യാന്ന് പറഞ്ഞ് വിളിച്ചപ്പം ഞങ്ങൾ വേഗം ഇവിടുന്ന് പോയതാണ് കേട്ടോ. അവിടെ പോയി കഴിഞ്ഞാൽ എങ്ങനെ വന്നാലും രാത്രിയാവും വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഓക്കെ, ഗുഡ് നൈറ്റ്, ബൈ ബൈ.